ലയനം മറ്റൊരു പിളർപ്പിലേക്കോ. പി സി തോമസിന്റെ വധവിൽ അസംതൃപ്തരായി ജോസഫ് ഗ്രൂപ്പിലെ ഒരു വിഭാഗം. കേരള കോൺഗ്രസ് എമ്മിന്റെ തിരഞ്ഞെടുപ്പ് ചിഹ്നമായ രണ്ടില സ്വന്തമാക്കാനുള്ള അവസാന ശ്രമത്തിന് സുപ്രീം കോടതിയിൽ നിന്നും തിരിച്ചടിയേറ്റതിനെ തുടർന്നാണ് പി സി തോമസുമായുള്ള ലയനത്തിന് പി ജോസഫ് തയ്യാറായത്. ഇതിലൂടെ തിരഞ്ഞെടുപ്പ് കമ്മീഷനിൽ രജിസ്ട്രേഷനുള്ള പാർട്ടിയായി മാറാനും നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന 10 സ്ഥാനാർത്ഥികൾക്കും ഏകചിഹ്നം കിട്ടുന്നതിനുള്ള വഴിയൊരുക്കുകയും ചെയ്യുന്നു. എന്നാൽ ഈ ലയനം പി ജെ ജോസഫ് വിഭാഗത്തിലും യു ഡി എഫിലും അത്ര ദഹിച്ചിട്ടില്ല എന്നതാണ് സത്യാവസ്ഥ. അടുത്ത ദിവസം വരെ എൻ ഡി എയുടെ ഭാഗമായിരുന്ന നേതാവാണ് പി സി തോമസ്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ നയിച്ച എൻ ഡി എയുടെ വിജയയാത്രയിൽ സജീവ അംഗമായിരുന്നു അദ്ദേഹം. അത്തരത്തിൽ ബി ജെ പി ക്യാമ്പിൽ വളരെ സജീവമായിരുന്ന നേതാവ് ഒരു സുപ്രഭാതത്തിൽ യു ഡി എഫ് ക്യാമ്പിൽ എത്തുന്നത്. പി സി തോമസിന്റെ ഈ ബി ജെ പി ബന്ധവും കേരള കോൺഗ്രസ് എമ്മും സി പി എമ്മും ഇതിനോടകം ആയുധമാക്കി കഴിഞ്ഞു. പി ജെ ജോസഫിനും ബി ജെ പിക്കും ഇടയിലുള്ള പാലമായി പി സി തോമസ് പ്രവർത്തിക്കുമെന്നാണ് ജോസ് കെ മാണി വിഭാഗത്തിന്റെ ആരോപണം. എന്നാൽ പി സി തോമസ് പി ജെ ജോസഫ് ലയനം ആർ എസ് എസ് അജണ്ടയുടെ ഭാഗമാണെന്നായിരുന്നു കോടിയേരിയുടെ പ്രതികരണം. ജോസഫ് ഗ്രൂപ്പിലൂടെ പി സി തോമസ് മുന്നണിയുടെ ഭാഗമാവുന്നതിലൂടെ എല്ലാ തരത്തിലുള്ള അംഗീകാരവും ഇനി പി സി തോമസിനും നൽകേണ്ടി വരും. ഇതാണ് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള യു ഡി എഫിലെ ഒരു വിഭാഗത്തിന്റെ അസംതൃപ്തിക്ക് കാരണം. നിലവിൽ തന്നെ ഒരു പിടി നേതാക്കളുള്ള പാർട്ടിയാണ് ജോസഫ് വിഭാഗം. ഇവർക്കു പുറമെ പി സി തോമസിനെ കൂടി മുന്നണി ഉൾക്കൊള്ളേണ്ടതിലെ ആശങ്കയാണ് ഒരു വിഭാഗത്തിനുള്ളത്. പി സി തോമസിന്റെ വരവ് ജോസഫ് ഗ്രൂപ്പിലും വലിയ അസ്വാരസ്യങ്ങൾ ഇടയാക്കിയിട്ടുണ്ട്. ലയനം പൂർത്തിയാവുന്നതോടെ പി ജെ ജോസഫ് ചെയർമാനും പി സി തോമസ് ഡെപ്യൂട്ടി ചെയർമാനും ആവുമെന്നതാണ് ധാരണ. ഇതോടെ സ്വാഭാവികമായും പാർട്ടിയിലെ രണ്ടാമനായി പി സി തോമസ് മാറും. എന്നാൽ പാർട്ടിയിൽ പി സി തോമസ് രണ്ടാമനാകുന്നതിൽ വലിയ ആശങ്കയാണ് ജോസഫിനും തൊട്ടടുത്തുള്ള പല നേതാക്കൾക്കും. യു ഡി എഫിന് അധികാരം ലഭിച്ചാൽ പി സി തോമസിന്റെ ഇടപെടലുകൾ പാർട്ടിയെയും പാർട്ടി മുന്നണിയെയും പ്രതിസന്ധിയിലാക്കുമെന്ന ആശങ്കയും ഇവർ മറച്ചുവെക്കുന്നില്ല. ജോസഫ് ഗ്രൂപ്പിനെ തോമസ് വിഭാഗം ഹൈജാക്ക് ചെയ്യുമെന്ന് ചൂണ്ടിക്കാട്ടുന്ന നിരവധി പേരുണ്ട്. ഇടതുമുന്നണിയിലെ ജനാധിപത്യ കേരള കോൺഗ്രസിൽ നിന്നും ഫ്രാൻസിസ് ജോർജിന്റെ നേതൃത്വത്തിൽ നിന്നും ഒരു വിഭാഗം ജോസഫ് ഗ്രൂപ്പിലെത്തിയത് മുതൽ തന്നെ പാർട്ടിയിൽ പ്രതിസന്ധി രൂക്ഷമാണ്. തോമസിന്റെ വരവോടെ ഇത് കൂടുതൽ ശക്തമായി വരികയാണ്. സ്ഥാനാർത്ഥി പ്രഖ്യാപനം പൂർത്തിയായപ്പോൾ തന്നെ ജോസഫ് വിഭാഗത്തിലെ അതൃപ്തി പരസ്യമായി പുറത്തു വന്നിരുന്നു. ജോണി നെല്ലൂർ, വിക്ടർ ടി തോമസ്, ജോസഫ് എം പുതുശ്ശേരി ഉൾപ്പെടെയുള്ള പ്രമുഖ നേതാക്കളിൽ പലർക്കും സീറ്റ് ലഭിച്ചിട്ടില്ല. വലിയ സ്വാധീനമില്ലാത്ത തൃക്കരിപ്പൂർ സീറ്റ് കോൺഗ്രസിന്റെ നിർബന്ധത്തിന് വഴങ്ങി ഏറ്റെടുത്തതിലും പാർട്ടിയിൽ അതൃപ്തി ശക്തമാണ്. സീറ്റ് ലഭിക്കാത്തതിലെ അതൃപ്തി വിക്ടർ ടി തോമസ് ഉൾപ്പെടെയുള്ള നേതാക്കൾ പരസ്യമാക്കുകയും ചെയ്തിരുന്നു. സ്ഥാനാർത്ഥികളാവാൻ കഴിയാത്തവർക്ക് പാർട്ടി പദവികൾ ഉൾപ്പെടെയായിരുന്നു വാഗ്ദാനം. എന്നാൽ പി സി തോമസിന്റെ വരവോടെ പദവികളിൽ മോശമല്ലാത്ത ഒരു വിഹിതം അവർക്കും നൽകേണ്ടി വരും. പി സി തോമസുമായുള്ള ലയനം മറ്റൊരു പിളർപ്പിന് വഴിവെക്കുമോ എന്ന ആശങ്കയും ജോസഫ് വിഭാഗത്തിനുണ്ട്. തിരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഇടതുമുന്നണിക്ക് അധികാരം ലഭിച്ചാൽ പഴയ മാണി ഗ്രൂപ്പുകാരിൽ പലരും ജോസ് കെ മാണിക്കൊപ്പം പോയേക്കുമെന്ന അഭ്യൂഹം ഇപ്പോൾ തന്നെ ശക്തമാണ്. അതേസമയം തോമസിന്റെ വരവ് കേരള കോൺഗ്രസിന്റെ ശക്തി വർദ്ധിപ്പിച്ചെന്നതാണ് ജോസഫിന്റെ അവകാശവാദം.